നമസ്കാരം. സംസ്ഥാന സർക്കാരിനെ കുരുക്കിലാക്കി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയുടെ പരാതി. സ്വർണ്ണക്കടത്ത് കേസിൽ കോൺഗ്രസ് ബി ജെ പി നേതാക്കളുടെ പേര് പറയാൻ തനിക്ക് സമ്മർദ്ദമുണ്ടെന്നാണ് കേസിൽ പ്രതിയായി ജയിലിൽ കഴിയുന്ന സരിത്ത് പരാതിപ്പെട്ടിരിക്കുന്നത്. സരിത്ത് എൻ ഐ എ കോടതിയിലും സരിത്തിൻ്റെ അമ്മ കസ്റ്റംസിനും ഇതു സംബന്ധിച്ച പരാതി നൽകിയിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെയും കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെയും പേര് പറയാനാണ് സമ്മർദ്ദം എന്നാണ് പരാതിയിൽ പറയുന്നത്. സരിത്തിനെ ഇന്ന് നേരിട്ട് ഹാജരാക്കണമെന്ന് എൻ ഐ എ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഡോളർ കടത്തിലും കസ്റ്റംസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഡോളർ കടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് എന്നും സരിത്ത് മൊഴി നൽകിയിരുന്നു. ആ മൊഴി കസ്റ്റംസ് ഭീഷണിപ്പെടുത്തിയാണ് പറയിപ്പിച്ചത് എന്ന് പറയാൻ സമ്മർദ്ദമുണ്ടെന്നും സരിത്ത് പരാതിയിൽ പറയുന്നു. റിമാൻഡ് കാലാവധി നീട്ടുന്നതിന് കഴിഞ്ഞ ദിവസം ഓൺലൈനായി എൻ ഐ എ കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് സരിത്ത് പരാതി ഉന്നയിച്ചത്. മൊഴിമാറ്റി പറയാൻ ജയിൽ അധികൃതർ ഭീഷണിപ്പെടുത്തുന്നു എന്നും പരാതിയിൽ പറയുന്നു. കൂടാതെ എല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ പറയാൻ കഴിയില്ലെന്നും നേരിട്ട് ഹാജരാകാൻ അനുവദിക്കണമെന്നും സരിത്ത് കോടതിയിൽ ആവശ്യപ്പെട്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സരിത്തിന് നേരിട്ട് ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡോളർ കടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ നിയമസഭാ സ്പീക്കർ ശ്രീരാമകൃഷ്ണനും പങ്കുണ്ടെന്ന് കണ്ടെത്തുകയും ശ്രീരാമകൃഷ്ണനെ ഒരു തവണ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. തന്നെ തിരുവനന്തപുരം പേട്ടയിലുള്ള മരുതം അപ്പാർട്ട്മെൻറ്റിലേക്ക് ദുരുദ്ദേശത്തോടെ ശ്രീരാമകൃഷ്ണൻ പലതവണ ക്ഷണിച്ചിരുന്നുവെന്ന് സ്വർണ്ണക്കടത്ത് കേസിലെ മറ്റൊരു പ്രതി സ്വപ്ന സുരേഷ് പരാതിപ്പെട്ടിരുന്നു. അതേസമയം സരിത്തും സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിൽ കഴിയുന്ന മറ്റൊരു പ്രതിയായ റമീസും ജയിൽ നിയമങ്ങൾ അനുസരിക്കുന്നില്ലെന്നും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നു എന്നും ജയിൽ അധികൃതർ പറയുന്നു. തനിക്ക് ഭീഷണിയുണ്ടെന്ന സരിത്ത് നൽകിയ പരാതിയുടെ പശ്ചാത്തലത്തിൽ ഇയാളെ കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും ജയിലിലേക്ക് മാറ്റാനും സാധ്യതയുണ്ട്. സരിത്തിൻ്റെ പരാതിയോടെ തണുത്തുറഞ്ഞു കിടന്നിരുന്ന സ്വർണ്ണക്കടത്ത് കേസിന് വീണ്ടും ജീവൻ വയ്ക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.